Hi dears, Nishi's kitchenലേക്ക് സ്വാഗതം. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ബ്രെഡ് സമോസ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതിന് സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത ശേഷം തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ ഓൺ ചെയ്ത് അതിൽ ഓൾ സെലക്ട് ചെയ്യാം. അപ്പോൾ റെസിപ്പീസ് ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടും. ഫ്രണ്ട്സിനെല്ലാം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം അതിന്റെ ഫില്ലിംഗ് ഉണ്ടാക്കണം. അതിന് അടുപ്പത്ത് ഒരു പാൻ വെച്ച് തീ കത്തിക്കാം. പാൻ ചൂടാവുമ്പോൾ ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടാവുമ്പോൾ ഇതിലേക്ക് ഒരു വലിപ്പം കുറഞ്ഞ സവാളേന്റെ പകുതി എടുത്ത് ചെറുതായി അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, ഒരു പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടെ ഈ എണ്ണയിലേക്ക് ഇടാം. എണ്ണയിൽ വേണമെങ്കിൽ കടുകോ ജീരകോ ഒക്കെ പൊട്ടിച്ചിട്ട് അതിനുശേഷം ഈ സവാളയൊക്കെ ഇടാം. ഞാനിപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല. ഇതിനി കുറച്ച് സമയം ഇളക്കി വഴറ്റാം. ഈ സവാളയും ഇഞ്ചിയും പച്ചമുളകും ഒക്കെ വാടി തുടങ്ങുമ്പോൾ ഇതിലേക്ക് ഒരു കഷ്ണം ക്യാരറ്റ് ചെറുതായി മുറിച്ചത്, 4-5 ബീൻസ് മുറിച്ചത്, കുറച്ച് ഫ്രഷ് ഫ്രോസൺ ഗ്രീൻ പീസ് കഴുകിയെടുത്തത്, ഇതെല്ലാം കൂടെ ഇതിലേക്ക് ഇടാം. ഇത് വീണ്ടും കുറച്ച് സമയം ഇളക്കി വഴറ്റാം. ഇത് ഏകദേശം 1 മിനിറ്റ് വഴറ്റിയതിന് ശേഷം തീ കുറച്ച് വെച്ച് ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം, 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർക്കാം. ഇതിനി ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. വേണമെങ്കിൽ കുറച്ച് നല്ല സ്പൈസി ആവണമെങ്കിൽ ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടിയും 1/2 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർക്കാം. ഞാനിപ്പോൾ ചേർക്കുന്നില്ല. ഇനി ഇതിലേക്ക് ഇത് വേവാൻ വേണ്ടി വളരെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇതിനി ഒന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വെച്ച് തീ കുറച്ച് ഒരു 3-4 മിനിറ്റ് വേവിച്ചെടുക്കാം. ഇതിപ്പോ വേവാൻ വെച്ചിട്ട് 3-4 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ക്യാരറ്റും ബീൻസും ഗ്രീൻ പീസും എല്ലാം ആവശ്യത്തിന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഉരുളക്കിഴങ്ങ് വേവിച്ചുടച്ചെടുത്താണ് ഇത് ചേർക്കാം. ഇത് ഉപ്പിട്ട് വേവിച്ചതാണ് ഉരുളക്കിഴങ്ങ് ഉപ്പിടാതെ വേവിച്ചാണെങ്കിൽ ഈ ക്യാരറ്റും ഗ്രീൻ പീസും ഒക്കെ വഴറ്റുന്നതിൽ കുറച്ച് അധികം ഉപ്പിടാം. ഇതെല്ലാം കൂടി ഇനി ഇളക്കി മിക്സ് ചെയ്യാം. ഇതിലിപ്പം പച്ചക്കറി ആണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പച്ചക്കറി ചേർക്കാം. കോളിഫ്ലവർ ചേർക്കാം, കാബേജ് ചേർക്കാം, അല്ലെങ്കിൽ പനീർ, വെജിറ്റേറിയൻസ് ആണെങ്കിൽ ഇതൊക്കെ ചേർക്കാം. നോൺ വെജ് കഴിക്കുന്നവരാണെങ്കിൽ മുട്ട പുഴുങ്ങിയിട്ട് ചെറിയ ചെറിയ പീസാക്കി ചേർക്കാം, അല്ലെങ്കിൽ സ്ക്രാമ്പിൾ ചെയ്ത് ചേർക്കാം, അല്ലെങ്കിൽ ചിക്കൻ വേവിച്ച് അതിൻ്റെ ഫ്രഷ് എടുത്ത് ചേർക്കാം. ഫില്ലിങ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫില്ലിങ് ആക്കാം. ബ്രെഡ് സമോസക്കുള്ള ഫില്ലിങ് റെഡിയാണ്. ഇനി തീ ഓഫ് ചെയ്ത് ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ കുറച്ച് മല്ലിയില കൂടെ ചേർക്കാം. ഇപ്പോൾ ഞാൻ ചേർക്കുന്നില്ല. ഇനി കുറച്ച് ബ്രെഡ് എടുത്ത് പരത്തി ഷേപ്പ് ചെയ്യണം. ഞാനിപ്പോൾ 5 ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇതിന് വൈറ്റ് ബ്രെഡാണ് കൂടുതൽ നല്ലത്. ഇനി ഓരോ ബ്രെഡ് എടുത്ത് പരത്താം. ഞാനിപ്പോൾ ഒരു ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ കുറച്ച് അമർത്തി പരത്താം. ഇതിപ്പം ആവശ്യത്തിന് നേരത്തായിട്ട് പരത്തി എടുത്തിട്ടുണ്ട്. ഇതാ. ഇനി ഇതിന്റെ സൈഡ് കട്ട് ചെയ്യാം. ഈ ബ്രൗൺ നിറമുള്ള ഭാഗം കട്ട് ചെയ്യാം. ഇതിനി നടുക്കെ കട്ട് ചെയ്ത് 2 പീസാക്കാം. ഇനി ഇതിൽ നിന്ന് ഒരു പീസ് എടുത്ത് കുറച്ച് വെള്ളം എടുത്ത് ഇതിന്റെ സൈഡിൽ ഇങ്ങനെ തൊട്ട് നനക്കാം. അതിനുശേഷം ഇതെടുത്ത് ഇങ്ങനെ ഒരു സൈഡിൽ നിന്ന് മടക്കാം. മറ്റേ സൈഡിൽ നിന്ന് ഇതിന്റെ മേളിലേക്ക് കൂടെ മടക്കാം. എന്നിട്ട് ഇതിങ്ങനെ പ്രസ് ചെയ്യാം. വെള്ളം നനച്ചുകൊണ്ട് ഇങ്ങനെ ഒട്ടും. ഈ മടക്കിയ ഭാഗത്ത് ഇങ്ങനെ കൈ കൊണ്ട് പ്രസ് ചെയ്ത് ഒട്ടിക്കാം. ഇതിൻ്റെ അറ്റം ഇങ്ങനെ ഒട്ടിക്കാം. അതിപ്പം ഒട്ടിയിട്ടുണ്ട്. ഇനി ഇത് കണ്ട് ഇങ്ങനെ ഇപ്പം ഇങ്ങനെ കോണ് പോലെയാവും. ഇതിൽ ഫില്ലിങ് നിറക്കാം.
ഇത് നേരത്തെ റെഡിയാക്കി വെച്ച ഫില്ലിങ് ഇതിൽ നിന്ന് ഒരു സ്പൂൺ കൊണ്ട് കുറച്ച് കോരി ഇതിൽ നിറക്കാം. ഫില്ലിങ് ഇങ്ങനെ നിറച്ചതിന് ശേഷം ഇതിൻ്റെ സൈഡിന് ഇവിടെയൊക്കെ വെള്ളം നനച്ചു കൊടുക്കാം, ഒട്ടിക്കാൻ വേണ്ടിയിട്ട്. ഈ ഒട്ടിക്കേണ്ട എല്ലാ സൈഡിനും ഇങ്ങനെ വെള്ളം നനച്ചു കൊടുക്കാം. ഇപ്പോൾ എല്ലാ സൈഡും വെള്ളം നനച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ പ്രസ് ചെയ്ത് ഒട്ടിക്കാം. ഇതിപ്പോൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ മറ്റേ സൈഡ് ഇങ്ങനെ ഉണ്ടാവും. ഇതുപോലെ എല്ലാം ചെയ്യാം. ഞാനിപ്പോൾ 2 ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കണം. അതിന് ഇവിടെ അടുപ്പത്ത് ഒരു ഫ്രൈങ് പാൻ വെച്ച് തീ കത്തിച്ച് അതിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ഇപ്പം ചൂടായിട്ടുണ്ട്. ഇനി ഈ ഷേപ്പ് ചെയ്ത് വെച്ച ബ്രെഡ് സമൂസ ഈ എണ്ണയിലേക്ക് ഇട്ട് ഫ്രൈ ചെയ്യാം. ഇതിൻ്റെ മേളിലേക്ക് ഇങ്ങനെ കുറച്ച് എണ്ണ കോരി ഒഴിക്കാം. ശ്രദ്ധിച്ച് മെല്ലെ ഇടണം. ഒരു സൈഡ് ബ്രൗൺ ആകുമ്പോൾ മെല്ലെ തിരിച്ചിടാം. ഇപ്പോൾ 2 സൈഡും ബ്രൗൺ ആയിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതിന്റെ ഫില്ലിംഗ് എല്ലാം ഓൾറെഡി വന്നതുകൊണ്ടും ഇതിന്റെ കവറിങ് ബ്രെഡ് ആയതുകൊണ്ടും ഈ കളർ ബ്രൗൺ ആയാൽ അപ്പം തന്നെ കോരി മാറ്റാം, വേവാനൊന്നുമില്ല. ടെണ്ടടേ ബാക്കിയുള്ളതും കൂടെ ഇതേപോലെ ഫ്രൈ ചെയ്യാം. ഞാനിപ്പോൾ കുറച്ചെണ്ണം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്ര എണ്ണം ഇപ്പം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനി വേറൊരു സർവിംഗ് പ്ലേറ്റിലേക്ക് മാറ്റാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബ്രെഡ് സമൂസ റെഡിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. ലൈക്കും കമന്റും ഷെയറും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. താങ്ക് യു.